ഹായ് ഫ്രണ്ട്സ്, കോട്ടയം റൂട്ടിൽ പോയപ്പം പുതുപ്പള്ളി പാടശേഖരത്ത് കുറേ നെല്ലൊക്കെ കൊയ്തിട്ടിരിക്കും നമ്മൾ കണ്ടു. അപ്പം ഒരു കൗതുകം തോന്നി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേ നമുക്കതൊന്ന് കാണാം. നെല്ലിവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. കർഷകരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. ചൂടത്ത് അവർ കഷ്ടപ്പെട്ടിട്ടും അതിൻ്റെ അർഹമായ വില അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ്. അർഹമായ വില ലഭിക്കാത്തത് ഒരു സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളിത് ശ്രദ്ധിക്കാൻ കാരണം 2 പക്ഷികളാണ്. അതിനെ നമ്മൾ അപ്പോഴത്തേനാണ് നമ്മൾ ഈ നെല്ല് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടത്. പക്ഷിയെ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ ഈ പക്ഷിയെ നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കണ്ടിട്ട് ഒരു എരണ്ടയുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഒരു മൈഗ്രേറ്റിംഗ് ബേർഡായിട്ടാണ് ഇതിനെ കണ്ടിട്ട് തോന്നുന്നത്. നമ്മൾ ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല ഈ സാധനത്തിനെ. ഇതെന്ത് പക്ഷിയാണെന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.